അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ബിസ്മില്ലാ വൽഹംദുലില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സഫർ മാസത്തിൻ്റെ 3-ാമത്തെ വെള്ളിയാഴ്ച രാവാണ്. നാളെ വെള്ളിയാഴ്ച പകലാണ്. അപ്പോൾ ഇത് നമുക്ക് രാവിൽ മാത്രമല്ല നാളെ പകലിലും ഈ ഒരു ദിക്ർ ആവർത്തിച്ച് കേൾക്കാനും കൂടെ ചൊല്ലാനും പറ്റിയ അത്ഭുതപ്പെടുത്തുന്ന ചില വചനങ്ങളാണ് നമ്മൾ പറയുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ഈ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ നമ്മൾ ഒരുപാട് അമൽ ചെയ്യുമല്ലോ. അതിൽ പ്രധാനപ്പെട്ട പല ആളുകളും വിസ്മരിച്ചു പോകുന്ന, എന്നാൽ മിക്ക ആളുകളും മുടങ്ങാതെ ചെയ്യുന്ന ഒരു സുന്നത്താണ് ഖബർ സിയാറത്ത്. മരണപ്പെട്ടുപോയ ഉമ്മ വാപ്പ, അതുപോലെ തന്നെ ഭാര്യമാർ, മക്കൾ, സഹോദരിമാർ, സഹോദരങ്ങൾ, അവരുടെയൊക്കെ മരണപ്പെട്ടുപോയ ആളുകളുടെ ഖബർ സിയാറത്ത് ചെയ്യുക. പല ആളുകളും അത് സ്ഥിരമായി ചെയ്തു വരുന്നവരുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ജുമാക്ക് മുമ്പ് അല്ലെങ്കിൽ ജുമാക്ക് ശേഷം അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ആ ഖബർ സിയാറത്ത് ചെയ്യാൻ പോകുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് പേര് മരണപ്പെട്ട മാതാപിതാക്കൾക്കും മറ്റു ബന്ധുമിത്രാദികൾക്കൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വെള്ളിയാഴ്ച രാവിലെ നമ്മുടെയൊക്കെ ഒരു ദുആ പ്രതീക്ഷിച്ചാണ്, നമ്മുടെയൊക്കെ ഒരു സലാം പ്രതീക്ഷിച്ചാണ് നമ്മുടെ മരണപ്പെട്ടു പോയ ആളുകളൊക്കെ കഴിയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാ മരണപ്പെട്ടുപോയ എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ദുആ നമ്മുടെ ഈ മജ്ലിസ് തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊന്ന് പറയാം, അല്ലേ? എല്ലാവർക്കും ഒന്നിച്ച് ഇൻഷാ അല്ലാഹ് മരണപ്പെട്ടുപോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കൊക്കെ മഗ്ഫിറത്ത് കിട്ടാൻ, മർഹമത്ത് കിട്ടാൻ, സ്വർഗ്ഗപ്രവേശനം കിട്ടാൻ, നമുക്കൊക്കെ സ്വർഗ്ഗം കിട്ടാൻ വേണ്ടിയുള്ള ഒരു മൊത്തത്തിലെ ദുആയാണ് നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي. الصلاة والسلام عليك يا سيدي
يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي صلى الله وسلم عليك يا رسول الله خذ بيدي اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم
اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم اللهم صل على سيدنا محمد والآل والأصحاب سلم حسبنا الله ونعم الوكيل نعم المولى ونعم النصير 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 يا رب يا رحمن يا رب يا رحيم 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 يا رب يا رحمن يا رب يا رحيم
യാ റബ്ബു യാ റഹ്മാനു യാ റബ്ബു യാ റഹീം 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 اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله اللهم إني أسألك الهدى والتقى والعفاف والغنى اللهم إني أسألك الهدى والتقى
والتقى والعفاف والغنى اللهم إني أسألك الهدى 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 والتقى والعفاف والغنى اللهم صل على النور وأهله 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 اللهم صل على سيدنا محمد
محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم إنا
نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي اللهم أكثر مالي وولدي وبارك لي فيما أعطيتني وأتل حياتي على طاعتك وأحسن عملي واغفر لي ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു തആല ഇത്രയും സമയം നമ്മൾ പറഞ്ഞ ദിക്റും സ്വലാത്തും തസ്ബീഹും അല്ലാഹുവിൻ്റെ ഇസ്മും എല്ലാം
പടച്ചവൻ അതിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് വേഗത്തിൽ അല്ലാഹു തആല ദുആ കബൂൽ ചെയ്യാൻ വേണ്ടി നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചതാണ് ഒരു ഫാത്തിഹ, 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, 1 പ്രാവശ്യം സൂറത്തുൽ ഫലക്ക്, 1 പ്രാവശ്യം സൂറത്തുൻ നാസ്. അത് ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു നമ്മുടെ ദുആ സ്വീകരിക്കും ഇൻഷാ അല്ലാഹ്. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ആ ഒരു സൂറത്തുകളൊക്കെ ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ആരൊക്കെ ദുആ ചെയ്യാൻ ഇന്നത്തെ മജ്ലിസിൽ പറഞ്ഞിട്ടുണ്ടോ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആരക്കുന്നു. അല്ലാഹു നമ്മുടെ ദുആയിനെ നമ്മുടെ മജ്ലിസിനെ ഖബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. റബ്ബനാ വലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർ റഹീമീനായ അല്ലാഹ്, രാജാതിരാജനായ റഹ്മാനെ, പാപികളായ ദോഷികളായ ഞങ്ങൾ ചെയ്യുന്ന ഈ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിനെ നീ ഖബൂലാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാ, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇനിയുള്ള ജീവിതകാലം നിനക്കും നിന്റെ മുത്തായ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും പൊരുത്തമുള്ള നല്ല ജീവിതം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാഹ്. ഭാര്യ ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാനെ, അവർക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കൾക്ക് മരണപ്പെട്ടു പോയവരുണ്ട്, അതുപോലെ മരുമക്കൾ, പേരക്കുട്ടികൾ, കുടുംബാദികൾ, സുഹൃത്തുക്കൾ, ഞങ്ങളുടെ സഹോദരിമാര്, സഹോദരങ്ങൾ, അതുപോലെ വേണ്ടപ്പെട്ടവര്, നാട്ടുകാര്, കൂട്ടുകാര്, എല്ലാവരുടെയും ഖബറിടം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരിമാര്, സഹോദരങ്ങൾ, വയനാടിലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ടോ മുഴുവൻ ആളുകൾക്കും റഹ്മാനെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. ആ മുഅ്മിനീങ്ങൾക്ക് നീ ശുഹദാക്കളുടെ പ്രതിഫലം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവൻ, അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഈമാൻ തരണേ അല്ലാഹ്, ഇഖ്ലാസ് തരണേ അല്ലാഹ്, തഖ്വ തരണേ അല്ലാഹ്. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തുള്ള, ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുകയും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരുകയും ചെയ്യണേ അല്ലാഹ്. റഹ്മാനെ, ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ വസിയത്ത് പറയാറുണ്ട്. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാഹ്. രോഗങ്ങൾക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രയാസ പ്രതിസന്ധികൾ മാറ്റിത്തരണേ അല്ലാഹ്. കടങ്ങളുള്ളവരുണ്ട്, കടങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാഹ്. കടം കൊടുത്തത് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്, അത് നീ വേഗത്തിൽ ഖൈറായിട്ട് തിരിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, വീടും സ്ഥലവും വിറ്റ് കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഖൈറായി നിനക്കത് നീ വിറ്റു കൊടുക്കണേ അല്ലാഹ്. വീട് പണി നടക്കുന്നവരുണ്ട്, അത് വേഗത്തിൽ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. സ്വന്തമായി കിടക്കാൻ വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് നീ കൊടുക്കണേ അല്ലാഹ്. വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്ത ഒരുപാട് സഹോദരിമാര്, സഹോദരങ്ങൾ, ഖൈറായ ഇണകൾ അവർക്ക് നീ അടുപ്പിച്ചു നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ
ബറക്കത്ത് നൽകണയല്ല, സലാമത്ത് നൽകണയല്ല. അല്ലാഹുവേ ഭാര്യയോട് ഇഷ്ടം തരണയല്ല, ഭർത്താവിനോട് ഇഷ്ടം തരണയല്ല, മക്കളോടുള്ള സ്നേഹം തരണയല്ല, മാതാപിതാക്കളെ ബഹുമാനിക്കാനുള്ള തൗഫീഖ് തരണയല്ല. മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ദമ്പതിമാരുണ്ട്, ഖൈറായ മക്കളെ കൊടുക്കണയല്ല. മക്കള് കാരണം വിഷമിക്കുന്ന ഇടങ്ങേറാകുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണയല്ല, അവരുടെ പഠനത്തിൽ നീ ഖൈർ കൊടുക്കണയല്ല, ഉന്നതമായ വിജയം നീ കൊടുക്കണയല്ല, അവരുടെ പരീക്ഷകളിൽ ഉന്നതമായ മാർക്കോടുകൂടി പാസ്സാവാനുള്ള തൗഫീഖ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മക്കൾക്ക് ഒരുപാട് രോഗങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, എല്ലാം നീ മാറ്റി കൊടുക്കണയല്ല. ഞങ്ങളെ ആരെയും നീ മാരകമായ അസുഖങ്ങൾ തന്ന് പരീക്ഷിക്കല്ലയല്ല. ക്യാൻസർ തരല്ലയല്ല, ബ്രെയിൻ ട്യൂമർ തരല്ലയല്ല, ചെറുതും വലുതുമായ മുഴുവൻ രോഗങ്ങളെ തൊട്ടും ശിഫയാക്കണേ അല്ല. അല്ലാഹുവേ ഞങ്ങളോട് ഒരുപാട് പേര് രോഗമാണ് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും എല്ലാ രോഗവും ശിഫയാക്കി എല്ലാവർക്കും പരിപൂർണമായ ആഫിയത്ത് നീ പ്രധാനിക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗം ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരുടെ ഭർത്താക്കന്മാരുടെ രോഗങ്ങൾ നീ പരിപൂർണമായി നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ച റബ്ബേ, പരിശുദ്ധമായ സഫർ മാസത്തിന്റെ ആദ്യത്തെ 15 ദിവസങ്ങൾ വിട പറയുകയാണ്. രണ്ടാമത്തെ പകുതിയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ പരിശുദ്ധമായ സഫർ മാസത്തിന്റെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ, അതുവഴി നിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ ഈ സഫർ മാസം കഴിഞ്ഞാൽ ഞങ്ങളിലേക്ക് വരുന്ന റബീഉൽ അവ്വൽ പുണ്യമായ മൗലിദിന്റെ മാസമാണ്. ഒരുപാട് സ്വലാത്ത് ചൊല്ലുവാനും മുത്തായ റസൂലിനെ ഒരുപാട് മഹബ്ബത്ത് വെക്കുവാനും ഞങ്ങൾക്ക് നീ ഉദവി നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, മുത്തായ റസൂലിന്റെ റൗള സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെയും റബ്ബേ മുത്ത് റസൂലിന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് എല്ലാവിധ ഖൈറും നൽകണേ അല്ലാ. അവരുടെ പരീക്ഷകളൊക്കെ അടുത്തു വരികയാണ്, നീ ഉന്നതമായ വിജയം നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചോനെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാവിധ ഖൈറും കൊടുക്കണേ അല്ലാ. അവരുടെ പരീക്ഷകൾ, പ്രത്യേകിച്ച് ഓണപരീക്ഷ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ മക്കൾക്ക് എല്ലാവിധത്തിലുള്ള ഓർമ്മശക്തിയും ബുദ്ധി കൂർമ്മതയും നീ കൊടുക്കണേ അല്ലാ. പരീക്ഷകളിലെല്ലാം പാസ്സാവാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളുടെ നാട്ടിലും ഒരുപാട് പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്. പല സ്ഥലത്തും മഴ അധികരിക്കുകയാണ്, പല സ്ഥലത്തും മഴയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ഖൈറായ മഴ നീ ഞങ്ങൾക്ക് തരണയല്ല, ഷർറാകുന്ന അദാബാകുന്ന മഴയെ തൊട്ട് കാക്കണയല്ല. അല്ലാഹുവേ ശക്തമായ അതികഠിനമായ വെയിൽ വരുന്നതിനെ തൊട്ട് ചൂടിനെ തൊട്ടും കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഖൈറും സലാമത്തും അധികരിപ്പിച്ചു തരണയല്ല. അല്ലാഹുവേ പടച്ചവനെ, അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഇന്ന് പെട്ടെന്ന് മരിക്കുന്ന കാലമാണ് ആളുകൾ. റഹ്മാനെ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ഒരുപാട് വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ്. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾ ശ്രദ്ധിച്ചാലും എതിരെ വരുന്ന വാഹനം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് അപകടമാണല്ലോ. അല്ലാഹുവിന്റെ മലക്കുകളുടെ കാവൽ ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, പരിശുദ്ധമായ ഈ സഫർ മാസം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. വിട പറഞ്ഞു പോയ മുഹറം മാസത്തിന്റെ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, എല്ലാ നന്മയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം ഖൈറുകളുണ്ടോ ആ ഖൈറുകൾ നീ അടുപ്പിച്ചു തരണയല്ല. ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണയല്ല, അഭിമാനം നൽകണയല്ല. ഫലസ്തീനിലെ, സിറിയയിലെ ഒരുപാട് മുഅ്മിനീങ്ങൾ പ്രതിസന്ധിയിലാണ്. അവർക്കെല്ലാവർക്കും നീ സമാധാനം കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും ഒരുപാട് വട്ടം ചെയ്യാനുള്ള തൗഫീഖ് തരണയല്ല. കഅബ കാണാനുള്ള തൗഫീഖ് വിധി നീ തരണയല്ല. ആ മുത്തായ റസൂലിന്റെ പച്ച കുബ്ബക്ക് ചാരതെന്ന് സ്വലാത്തും സലാമും അതാ മനസ്സ് നിറച്ച് പറയാനുള്ള തൗഫീഖ് നീ തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഒരുപാട് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ. മരണം വരെ നിന്ന് നിസ്കരിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ. ഒരുപാട് ഖുർആൻ ഓതാനും അല്ലാഹുവേ ആരോടും പിണക്കങ്ങളില്ലാതെ എല്ലാവരോടും നല്ല ബന്ധം പുലർത്താനുമുള്ള തൗഫീഖ് തരണേ റഹ്മാനെ. അല്ലാഹുവേ റബ്ബേ, ഓരോ വീഡിയോകൾക്ക് താഴെയും നിരവധി പേരാണ്, ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര്, സഹോദരങ്ങള് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു ദുആ വസിയ
വസിയത്ത് പറഞ്ഞിട്ടുണ്ട്. അവരുടെയും ഞങ്ങളുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. വിഷമങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. ഇന്നത്തെ മജ്‌ലിസിൽ പ്രത്യേകം ദുആരക്കാൻ പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവരുടെയും ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ നീ ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ അല്ലാ. ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ. നരക ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ. സ്വർഗത്തിൽ മുത്തായ റസൂലിനോടൊപ്പം സന്തോഷത്തോടു കൂടി ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين الحمد لله. നമുക്ക് നാളെയും മജ്‌ലിസ് ഉണ്ടാകും. എല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മുടെ പിരിയലും എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.